RC 390 50,000 രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റും. ഓണാക്കുമ്പോൾ എൻ്റെ അത് കുറേ സൗണ്ട് കേൾക്കുന്നുണ്ട്, നിങ്ങൾ കേട്ടോ. ഓണാക്കുമ്പോൾ ഉണ്ടോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ? ഈ ആക്സിലേറ്റർ കൊടുക്കുന്നത് വെച്ചാൽ സെൻസർ വഴിയാണ്. 158 കിലോ ആണ് വരെ. നിങ്ങൾക്ക് ഈ ഫ്രണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്ത് സാധനം ഉണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രം. മോസ്റ്റ് എയറോഡൈനാമിക് ആണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്ന KTM ഷോറൂമിലാണ്. I've been living life right like I could just die any minute. Going for a ride down the side, PCH country limit. I don't need a guide, follow lights, take me where I wanna visit. Are you alive? Or just breathing? 'Cause I've been living life right like I could just die any minute. Going for a ride down the side, PCH country limit. I don't need a guide, follow lights, take me where I wanna visit. Are you alive? RC 390 ഇവിടെ ലോഞ്ചിങ് ആയിട്ടുണ്ട്. ഇന്നാണ് നിൽക്കുന്നത് വെച്ചാൽ കൊല്ലം പള്ളിമുക്കാണ് ഇരിക്കുന്നത് അവിടെ. അപ്പോൾ പള്ളിമുക്കിൻ്റെ അടുത്താണ്, അതായത് തട്ടാമല പള്ളിയുടെ തൊട്ടടുത്താണ് ഇരിക്കുന്നത്. നമ്മളിങ്ങനെ KTM സാരഥിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്ത് KTMൽ RC 390 ആണ് ഇപ്പം നമുക്കിപ്പോൾ ലോഞ്ച് ചെയ്ത് ഏകദേശം ഒരാഴ്ച 2 ആഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കൊല്ലത്ത് 2 ദിവസം ആയിട്ടുള്ളൂ കേട്ടോ വന്നിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ അകത്ത് കയറി നമുക്ക് വണ്ടിയുടെ റിവ്യൂ ഒക്കെ നോക്കാം. ഒരു ചെറിയ റിവ്യൂ ആണ് കേട്ടോ, വലിയ റിവ്യൂ ഒന്നുമില്ല, വലിയ കാര്യമൊന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ചെറിയ അങ്ങോട്ടും വ്യത്യാസങ്ങൾ കാണും, അതൊക്കെ നമുക്ക് ക്ഷമിച്ചു വിടുകയാണ്. നോർമലായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ വണ്ടി ഇറക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. CC, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരു ദിവസം എത്ര പേയ്മെൻറ്റ്, അതായത് ഡൗൺ പേയ്മെൻറ്റ് എത്ര കൊടുക്കണം, മാസം എത്ര അടയ്ക്കണം, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ള കേസ്. എനിക്കൊന്നൊരു 50,000-80,000 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വണ്ടി ഇറക്കാം, RC 390 ഇറക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഡീറ്റെയിൽ ഉണ്ട്. ഇതാണ് നമ്മുടെ KTM RC 390 എന്ന് പറയുന്ന വണ്ടി. അപ്പം ഈ ഒരു വണ്ടിയാണ് നമ്മളിപ്പം ഏകദേശം നമ്മൾ ഈ കൊല്ലത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കൊല്ലം നമ്മൾ പള്ളിമുക്കിലാണ് ഈ ഒരു ഷോറൂമിൽ ഈ ഒരു വണ്ടി ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, 2 LED ഇൻഡിക്കേറ്ററാണ്, 3 ലൈറ്റുള്ള ഒരു LED ഇൻഡിക്കേറ്ററാണ് വരുന്നത്. നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ ഇൻഡിക്കേറ്റർ. അപ്പം ഇത് LED ആണ്. പിന്നെ നമ്മൾ ഈ ഒരു ഹെഡ്ലൈറ്റും LED ഹെഡ്ലൈറ്റാണ് കേട്ടോ. ഇത് നല്ല പവറുള്ള ഹെഡ്ലൈറ്റാണ്. അപ്പം 125-ലും 200-ലും ഞാൻ കണ്ടിട്ടില്ല, 125-ലും അല്ല 3-ലും മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഹെഡ്ലൈറ്റ് വരുന്നത്. പിന്നെ ഇവിടെ നമ്പർ പ്ലേറ്റ് വയ്ക്കുന്നത്. പിന്നെ നമ്മളെ ടയറെന്ന് വെച്ചാൽ MRF എന്ന് മാറി ഇതിലൊരു ടയറാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ടെലിസ്കോപ്പിക്കാണ്. അപ്പം ഡൗൺവേഴ്സ് ആയിട്ടുള്ള ഒരു സസ്പെൻഷനാണ് വരുന്നത്. അതായത് സാധാരണ നമുക്ക് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് മേളിലും മറ്റേ താഴെയിലുമാണ്. അപ്പം ഇത് അപ്സ് ഡൗൺ എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ അത് റേഡിയേറ്റർ ഉണ്ട്, ഇതിൻ്റെ ഡ്യുവൽ ഫാൻ റേഡിയേറ്ററാണ് പുതിയതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ കണ്ടല്ലോ, ഇതാണ് റേഡിയേറ്റർ ഫാൻ, ഇതാണ് റേഡിയേറ്റർ, ഡ്യുവൽ ഫാനാണ്. ഇവിടെ ഒരു റേഡിയേറ്റർ ഉണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ അപ്പുറം ഉണ്ട് ഒരു സൈഡിൽ. അതിൻ്റെ ഇവിടെയും വെച്ചിട്ടുണ്ട് റേഡിയേറ്റർ. ഇപ്പോൾ 2 ഫാനാണ് വെച്ചാൽ ഇതാണ് റേഡിയേറ്റർ. ഇതിൻ്റെ അകത്ത് തന്നെയാണ് ഓയിൽ പോകണം കേട്ടോ. ഓയിലെല്ലാം ലിക്വിഡ് കൂളാണ്. 2 ഫാനാണ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്, അവിടെ ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കൂളിംഗ് എഫിഷ്യൻസി കൂടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 390 ആണല്ലോ, 390 cc, അതായത് 373 cc ആണ് ഈ ഒരു വണ്ടിയുടെ CC പറയുന്നത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് മാറ്റം വന്നിരിക്കുന്ന എക്സോസാണ്. സാധാരണ നോർമൽ എല്ലാ വണ്ടിയിലേയും നിന്ന് വ്യത്യസ്തമായ ഒരു എക്സോസാണ് വെച്ചിരിക്കുന്നത്. പട്ട സൗണ്ടാണ്. നമുക്ക് എന്തായാലും സൗണ്ട് ലാസ്റ്റ് കേൾക്കാം. പിന്നെ ഇവിടെയാണ് നമ്പർ പ്ലേറ്റ് വരുന്നത്. ബാക്കിൽ നമ്പർ പ്ലേറ്റ് ഇതാണ് വരുന്നത്. പക്ഷേ ഇവിടെ അല്ല, ഇതിൻ്റെ സ്ട്രോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് വരെ തോറ്റുന്ന രീതിയിലത്തെ സ്ട്രോങ് ആണ് ഈ ഒരു നമ്പർ പ്ലേറ്റ് വയ്ക്കാൻ. ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ 2 LED ഇൻഡിക്കേറ്റർ കേട്ടോ. ഈ LED ഇൻഡിക്കേറ്റർ തന്നെ 3 LED വരുന്നത്. ബാക്കും LED ആണ് കേട്ടോ. ബ്രേക്ക് ലൈറ്റ് എന്ന് പറയും. അപ്പം ടയർ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഒരു സൈസുള്ള ടയറാണ്. ഏകദേശം 17 ഇഞ്ചിൻ്റെ ടയറാണ് ഈ ഇട്ടിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും 17 ഇഞ്ച്. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നത് വെച്ചാൽ ഫ്രണ്ടും ബാക്കും ഡിസ്ക്കാണ് പറയുന്നത്, ABS ആണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ഡിസ്ക് എന്ന് വെച്ചാൽ ഇച്ചിരി വലുത് കേട്ടോ. കാര്യം വെച്ചാൽ നല്ല ബ്രേക്ക് എഫിഷ്യൻസി കിട്ടാൻ വേണ്ടിയാണ് ആ 2. അതായത് ബാക്ക് ചെറിയ നോർമലാണ്. അപ്പം ഫ്രണ്ട് എന്ന് വെച്ചാൽ ഇച്ചിരി വലുതാണ് കേട്ടോ. ഈ ടയറിലൊക്കെ ഇവിടെ ഒരു ഓറഞ്ച് കളറെ കൂടുതൽ കിടില വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ റേസിംഗ് KTM എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരു ബാഡ്ജൊക്കെ വെച്ചിട്ടുണ്ട് നമ്മുടെ എഞ്ചിനിൽ തന്നെ. പിന്നെ ടെലിസ്കോപ്പിക്കാണ്, അത് ഡൗൺവേർഡ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. പിന്നെ അതേപോലെ ബാക്ക് എന്ന് വെച്ചാൽ മോണോ സസ്പെൻഷൻ ആണ്. ഇതിനകത്ത് 10 സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു മോണോ സസ്പെൻഷൻ. പൊളിയാണ് കേട്ടോ. ഇത് നല്ല ഇതിൽ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ അഡ്വഞ്ചറിനൊക്കെ വെച്ച് ഇത് നമുക്ക് അഡ്വഞ്ചറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതായത് ഓഫ് റോഡും ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയാണ് ഈ ഒരു KTM എന്ന് പറയുന്നത്. അതായത് നമ്മൾ അഡ്വഞ്ചർ അവിടെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇതും കാര്യം എന്ന് വെച്ചാൽ ഓഫ് റോഡും ഉപയോഗിക്കാൻ പറ്റുമെന്ന് കാര്യം എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ എക്സോസ് ഉണ്ടല്ലോ, ഇതിൻ്റെ എക്സോസ് നല്ല രീതിയിൽ പൊങ്ങിയിരിക്കുന്നതാണ്. നമുക്ക് എന്തായാലും ചെളിയിലും പിന്നെ അത്യാവശ്യം വെള്ളത്തിലൊക്കെ ഓടിക്കാൻ പറ്റും കേട്ടോ. അതേപോലെ ഡുവൽ ഫാൻ ആയതുകൊണ്ട് വലുതായിട്ട് ചൂടാകും. ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ള ഈ ഒരു ആക്സിലേറ്ററാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആക്സിലേറ്ററിൻ്റെ മെയിൻ യൂസ് എന്താണെന്ന് പറയുന്നത് സാധാരണ കേബിളാണല്ലേ, പക്ഷേ ഇത് കേബിളല്ല, ഈ സെൻസറാണ് വയ്ക്കുന്നത്. അതായത് നമ്മൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കേബിളും കാണാൻ പറ്റത്തില്ല.
ഇവിടെ കുറച്ച് ഇൻഡിക്കേറ്റർ മാത്രമേ കാണത്തുള്ളൂ. അതാണ്ട് ഇതാണ് അതിൻ്റെ സെൻസർ. അതായത് വേറൊന്നുമില്ല, നമ്മളെ ഈ ആക്സിലേറ്റർ കൊടുക്കുന്നത് വെച്ചാൽ സെൻസർ വഴിയാണ് എഞ്ചിനിലോട്ട് എത്തുന്നത്. സാധാരണ നമ്മൾ കേബിളാണ് വയ്ക്കുന്നത്, പക്ഷേ കേബിളല്ല, ഇത് സെൻസറാണ്. അത് കാരണം കൊണ്ട് ഇവിടെ പിടിച്ച് ആ സ്പോട്ടിന് തന്നെ ഇവിടെ എന്ത് ചെയ്യും റേസ് ആവും. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഓണായി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇത് തന്നെ നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ ഓണായി ഇങ്ങനെ ഇരിക്കും. റെഡി ടു റൈസ് എന്ന് വെച്ചാൽ ഇത് TFT ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ ഈ ഡിസ്പ്ലേ കൺട്രോൾ ചെയ്യാൻ ഇവിടെയൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ABS ഓണാണെങ്കിൽ ഓണാണെന്ന് കാണിക്കും. ഇതിൻ്റെ അകത്ത് നിന്ന് ABS ഓഫാക്കാനും ഓണാക്കാനും ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ അത് ഇവിടെയാണ് കൂളൻ്റ് ഒഴിക്കുന്നത് കേട്ടോ. നമ്മൾ ലിക്വിഡ് ഇവിടെയാണ് ലിക്വിഡ് ഒഴിക്കേണ്ടത്. പിന്നെ നമ്മൾ WPയുടെ നമ്മൾ ആ ഒരു സസ്പെൻസിൻ്റെ ആ ഒരു സാധനം അവിടെ വന്ന് നിൽക്കുന്നത് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാൻ പറ്റുന്ന ആവറേജ് ഫ്യൂൽ എക്കണോമി എല്ലാം അറിയാൻ പറ്റും. ടേൺ ബൈ ടൈം ഇൻഡിക്കേഷനൊക്കെ കാണിക്കും, നാവിഗേഷനൊക്കെ അടിപൊളിയായിട്ട് അറിയാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയുടെ എത്ര ബാറ്ററി ഉണ്ട് എന്നറിയാൻ പറ്റും. പിന്നെ ഫ്യൂവൽ എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഇൻഡിക്കേറ്റ് കുറേ സംഭവങ്ങളുണ്ട്. ഏകദേശം കിലോ വരുന്നത് വെച്ചാൽ 158 കിലോ ആണ് വരുന്നത്. നമുക്ക് 160 വിളിക്കാം. 158 കിലോ ആണ് ഇതിൻ്റെ ഫുൾ വെയിറ്റ് വരുന്നത്. വെച്ചാൽ വെയിറ്റ് കുറച്ച് കുറഞ്ഞിട്ടാണെന്ന് പറയുക. പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട്, നിങ്ങൾക്ക് ഈ ഫ്രണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പഴയ RC ആണ് ഇഷ്ടപ്പെട്ട, എല്ലാവർക്കും പഴയ RC ആണ് ഇഷ്ടപ്പെട്ടതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് എയറോഡൈനാമിക്കാണ് കേസ്. അതായത് കുറച്ചും കൂടെ എയറിനെ തുളച്ച് കയറി പോകാൻ പറ്റും എന്നാണ് ഈ ഒരു വണ്ടിയുടെ മോഡലിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ മറ്റേതിനെക്കാട്ടി കുറച്ചും കൂടെ എയറോഡൈനാമിക്കാണ്. അപ്പോൾ കുറച്ചും കൂടെ എഫിഷ്യൻസി കിട്ടും, കുറച്ചുകൂടെ കൺട്രോൾ കിട്ടും. അതാണ് നമ്മൾ KTM പറയുന്നത്. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനൊരു ഐഡിയ പറയാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ കണ്ടല്ലോ, ഈ കളർ മാറ്റിയിട്ട് ബ്ലാക്ക് ഒട്ടിക്കുക. അതായത് ഫുള്ള് ബ്ലാക്ക് വേണ്ട, ജസ്റ്റ് ഒരു ട്രാൻസ്പെറൻറ്റ് ബ്ലാക്ക് ഒട്ടിച്ചാൽ പൊളിയായിരിക്കും കേട്ടോ ഈ വണ്ടി കാണാൻ. അതായത് ഇത് ഫുള്ളും ബ്ലാക്ക് ഒട്ടിച്ചാൽ സാധനം ഒഴിച്ച് ബാക്കിയെല്ലാം ബ്ലാക്ക് ഇട്ട് ചെയ്താൽ പൊളിയായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ അൾട്ടർ ചെയ്യാം. പിന്നെ ഇതിൻ്റെ സീറ്റ് കുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിയാണ് കേട്ടോ. നല്ല സുഖമായിട്ടായിരിക്കും, നല്ല സ്മൂത്ത് എന്ന് വെച്ചാൽ നല്ല സ്മൂത്ത് കേട്ടോ. ഇവിടെ സീറ്റ് ബാക്കിലൊക്കെ ഇരിക്കാൻ സുഖമാണ്. പിന്നെ ഇവിടെ ഒരു ജസ്റ്റ് ഇതുണ്ട് കേട്ടോ, നമുക്ക് എന്തെങ്കിലും വെക്കാൻ വേണമെങ്കിൽ ഫോണോ എന്തെങ്കിലുമൊക്കെ ബുക്കും പേപ്പറൊക്കെ വെക്കാനായിരിക്കും. അപ്പം ബുക്കും പേപ്പറൊക്കെ വെക്കാൻ വേണ്ടി ഇവിടെ ഒരു ഇതുണ്ട്. പിന്നെ നമുക്കൊരു പിടിച്ചിരിക്കാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറേ ഗാർഡുകൾ, സത്യം പറഞ്ഞാൽ ഇത് വീണ് കഴിഞ്ഞാൽ പൊട്ടുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ. പക്ഷേ ഒരു ഗാർഡില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വീണ് കഴിഞ്ഞാൽ പൊട്ടും. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവിടുത്തെ പ്ലാസ്റ്റിക്, അതായത് സാധാ നോർമൽ നമ്മളെ വണ്ടികളെ വെച്ച് നോക്കിയാൽ ഇവരെ പ്ലാസ്റ്റിക്, ഇതൊരു ഫൈബറാണ്, ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. അതൊന്നും പറയാനില്ല. KTM യൂസ് ചെയ്യുന്ന ഈ ഒരു പ്ലാസ്റ്റിക്, ഓരോ ചെറിയ പ്ലാസ്റ്റിക് സാധനങ്ങൾ, ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, എന്ത് സാധനം ഉണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ ഇവർ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് എന്തായാലും KTMന് ഫുൾ ഇത് കൊടുക്കുക, ഫുൾ മാർക്കും കൊടുക്കുക. എല്ലാം നല്ല ക്വാളിറ്റി. സാധാരണ നോർമൽ വെച്ച് നോക്കിയാൽ, നോർമൽ വണ്ടികളെ വെച്ച് നോക്കിയാൽ ഇവർ യൂസ് ചെയ്തിരിക്കുന്ന പാർട്സുകളെല്ലാം ക്വാളിറ്റി ഉള്ളത്. അത് ഞാൻ കുറേ വണ്ടികൾ കണ്ടിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് KTMക്കാർ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമൽ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ RCയിൽ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓറഞ്ചും ഇവിടെ ബ്ലാക്കുമാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൈറ്റ് ബ്ലൂ എന്ന് പറയുകയാണെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്ന നൈറ്റ് ബ്ലൂ ആണ്. അതായത് ഓറഞ്ച് കളറും നൈറ്റ് ബ്ലൂ ആണ് നമ്മുടെ ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഒരുവിധം നല്ല കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാര്യം ഈ നൈറ്റ് ബ്ലൂ ആണ് നിങ്ങൾക്ക് ഇഷ്ടം, അതോ ബ്ലാക്ക് ആണോ എന്ന് ഇഷ്ടം. ഞാൻ കണ്ടതിൽ ഞാൻ 2 വണ്ടി കണ്ടായിരുന്നു. നമ്മുടെ അരസ്മോക്കിയൊക്കെ ഇട്ട വണ്ടി കണ്ടായിരുന്നു. അതിൻ്റെ അകത്തും നൈറ്റ് ബ്ലൂവും ഓറഞ്ചുമാണ് ഞാൻ കണ്ടത്. നിങ്ങൾ വേറെ ഏതെങ്കിലും കളർ വേരിയൻ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് കുഴപ്പമില്ല കേട്ടോ, നല്ല പൊളി കളറാണ്. എയറോഡൈനാമിക് ആയതുകൊണ്ടും പിന്നെ വെയ്റ്റ്ലെസ്സും ആയതുകൊണ്ടും നല്ല കൺട്രോൾ ചെയ്യാൻ പറ്റും, കൺട്രോളിങ് കിട്ടും. പിന്നെ ഒരു കാര്യമുണ്ട്, നല്ല CC ആയതുകൊണ്ട് പൊളിച്ച് മിന്നിക്കാൻ പറ്റും. കാര്യം 373 CC ആണ് ഇതിൻ്റെ പവർ വരുന്നത്, എൻജിൻ പവർ വരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ മാറ്റി ചിന്തിച്ച് വന്നിരിക്കുന്നതാണ് ഈ ഒരു നമ്മുടെ സൈലൻസർ. ഈ സൈലൻസർ ഇത്തരം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോളി സൗണ്ട് ആയിരിക്കും കേട്ടോ. സൈലൻസ് എനിക്ക് ഇഷ്ടപ്പെട്ട് കുറച്ചുകൂടെ പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഓഫ് റോഡൊക്കെ ഓടിക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. അതുപോലെ ഓഫ് റോഡ് ഓടിക്കാൻ വേണ്ടിയാണ് അവർ ടയറും MRFൻ്റെ മാറ്റിയിട്ട് വേറൊരു കമ്പനിയുടെ ടയറാണ് ഇട്ടിരിക്കുന്നത്. ബൈക്ക് എന്ന് വെച്ചാൽ മെയിനായിട്ട് ഇപ്പം 2 രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഓഫ് റോഡ് ഉപയോഗിക്കാം, നമുക്ക് ഓൺ റോഡായിട്ട് സാധാരണ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ MRFൻ്റെ ടയറാണ് മുമ്പ് ഇട്ടിരുന്നത്. ഇപ്പോൾ മേറ്റ്സെലസ് എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് ടയറാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അത് മേറ്റ്സെല അതാണ് ടയറിൻ്റെ പേര് കേട്ടോ. നിങ്ങൾ നോക്കുക, ഇത് ഇമ്പോർട്ടഡ് ടയറാണ്. അപ്പം ഇത് ഓഫ് റോഡൊക്കെ ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇപ്പോൾ ഓഫ് റോഡുകളും കൂടെ വേണ്ടിയാണ് ഈ വണ്ടി ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ സൈലൻസറൊക്കെ നല്ല പൊക്കി വെച്ച് കാരണം ഓഫ് റോഡിന് ആയിരിക്കും കേസ് ഇറക്കുക. ഓഫ് റോഡ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല പുള്ളിങ്ങുള്ള വണ്ടിയാണ്. പിന്നെ വെയിറ്റ് കുറച്ചിട്ടുമുണ്ട്. അപ്പം നമ്മൾ ഈ നിങ്ങൾക്ക് അഡ്വഞ്ചറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, RC ആണ് ഇഷ്ടപ്പെട്ടത്, ജസ്റ്റ് കമൻറ്റ്. എനിക്ക് അഡ്വഞ്ചർ നല്ല ഇഷ്ടപ്പെട്ടു. കാര്യം നല്ല ഹൈറ്റും പിന്നെ നല്ലൊരു രസമാട്ടോ. ഞാൻ ഇപ്പോൾ ഞാൻ ഓടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് എന്തായാലും RCയിൽ പഴയ RC പൊളിയാണ് കേട്ടോ. പഴയ RC ഒക്കെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. പുതിയ ഇപ്പോൾ ഇനി എന്തായാലും പഴയ RC കിട്ടത്തില്ലല്ലോ. പഴയ RCയുടെ ഇതാണ് ഇരിക്കുന്നത്.
ഇത് പഴയ RC അല്ലേ? പഴയ RC ആണോ കേസ്? കമൻറ്റ് ചെയ്തേരും. പഴയ RC ഒന്നും അല്ല കേസ്, വേറെ എന്തൊക്കെയാണ്. അപ്പം പുതിയ RC എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ RCയുടെ 125 അവിടെ ഇരിക്കുന്നത്. അപ്പം ഇവിടെ വേണമെങ്കിൽ മാറ്റാൻ കേട്ടോ. ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം. 125 എല്ലാ വണ്ടി ഇരിപ്പുണ്ട്. 125 പിന്നെ നമ്മൾ അഡ്വഞ്ചർ ഇരിപ്പുണ്ട്, ചേതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ചേതൊക്കെ വീഡിയോ നമുക്ക് ചെയ്യണം. നമ്മളെന്തായാലും നോർമലായിട്ട് ഇപ്പോൾ ഒരു 2 ദിവസത്തിനുള്ളിൽ ചേതൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കാണ് ചേതൊക്കെ വരുന്നത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഒരു അട്രാക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ കേസ്, ഇതൊരു LED ലൈറ്റാട്ടോ. എന്തോ സംഭവം എന്ന് പോലും അറിയത്തില്ല കേസ്. ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കേസ്. അപ്പം ഇത് LED ആണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ലൈറ്റ് എങ്ങനെ ലൈറ്റ് എമിറ്റ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഓണാക്കി നോക്കാം. LED ഒക്കെ നമുക്ക് ജസ്റ്റ് ഓണാക്കി നോക്കാം എങ്ങനെ സംഭവം. വണ്ടി ഒന്ന് ഓണാക്കി നോക്കാനുണ്ട് ഇനി. അപ്പോൾ ഒരുവിധം നല്ല വണ്ടിയാണ് കേസ്. പിന്നെ ടാങ്ക് ലിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 13.5 ലിറ്ററാണ് കേസ്. ഇത് പണ്ടെന്ന് വെച്ചാൽ മുമ്പത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ RC 250 225 125 200 ഒക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 11.5 ലിറ്ററാണ്. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ 13 ലിറ്ററിലോട്ട് മാറ്റിയിട്ടുണ്ട്. 13.5 ലിറ്ററിലോട്ട് നമ്മൾ ടാങ്ക് ലിറ്റർ മാറ്റിയിട്ടുണ്ട്. പിന്നെ അടിപൊളി ഒരു ക്വിഷനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് മെയിനായിട്ട് വേറൊരു ഫീച്ചറും കൊണ്ട് ഇതിൻ്റെ റേഡിയേറ്റർ എന്ന് വെച്ചാൽ കർവ്ഡ് റേഡിയേറ്ററാണ്. നമുക്ക് എന്തായാലും അകത്തിരിക്കുന്ന കൊണ്ട് കാണാൻ പറ്റില്ല കർവ്ഡ് ആണോ എന്ന്. 2 ഫാൻ വെച്ചിട്ടുണ്ട് കേസ്. 2 ഫാൻ വെച്ച കാരണം നല്ല കൂളിംഗ് സിസ്റ്റമാണ്. നല്ലൊരു കൂളിംഗ് സിസ്റ്റമാണ്. പക്ഷേ ലോങ് ഡ്രൈവിനൊക്കെ പോകാൻ പറ്റിയ സാധനം കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് കീ ഇട്ട് ഓണാക്കുക. ഇത് TFT ഡിസ്പ്ലേ ആണ്. ഈ ഓണാക്കുമ്പോൾ എൻ്റെ അത് കുറേ സൗണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടോ. ഇതിൻ്റെ അത് കറക്റ്റ് ഫ്യൂൽ ഇഞ്ചക്ടറിൻ്റെയും പിന്നെ എല്ലാം നമ്മൾ കേബിൾ ബേസ് അല്ല, ഇത് ഫുള്ള് സെൻസറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഓണാക്കുക. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടില്ല കേസ്, ഇത് സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ ഈ ഒരു ഇഞ്ചക്ഷൻ ഓഫ് ആക്കിയിട്ട് ഓണാക്കുമ്പോൾ ഉണ്ടോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇതാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൗണ്ട് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സൗണ്ട് കേട്ടുകയാണല്ലോ, പൊളി സൗണ്ടാണ് കേട്ടോ. ഒന്നുമില്ല കേസ്. നമ്മുടെ RC 125 RC 200 ഞാൻ ഓണാക്കിയതിൽ വെച്ച് അടിപൊളി സൗണ്ടാണ് കേട്ടോ. ഇതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുതിയ എക്സോസ് ആണ് വെച്ചിരിക്കുന്നത്. എനിക്കൊന്ന് ഇനി KTMലൊക്കെ ഇതായിരിക്കും ചേർത്ത് വയ്ക്കുന്നത്. എന്തായാലും അടിപൊളി ഒരു എക്സോസ് ആട്ടോ. നമ്മൾ സൂപ്പർ ബൈക്കിൻ്റെയൊക്കെ അതേ ക്വാളിറ്റി ഉള്ളൊരു സൗണ്ടാണ് കേട്ടത്. നിങ്ങൾ കേട്ട് കാണും. പിന്നെ ഇത് നല്ല രീതിയിൽ ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് ലൈറ്റ് കാണിച്ചായിരുന്നു. നല്ല രീതിയിൽ പവറുള്ള ലൈറ്റാണ് കേട്ടോ. ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് വെച്ചാൽ വലിയ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ് കേട്ടോ. വലിയ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല, എന്നാലും ഒരുവിധം നമുക്ക് ഓഫ് റോഡൊക്കെ ഓടിക്കാൻ പറ്റും. ഇത് അലൂമിനിയമാണ് വെച്ചിരിക്കുന്നത്. അലൂമിനിയം അല്ല, ഇതൊരു മെറ്റൽ പീസാണ് വെച്ചിരിക്കുന്നത്. ഇവിടം വരെയുള്ള മെറ്റൽ പീസ്. ഇത് നമ്മളെ സാധാ പ്ലാസ്റ്റിക് കേട്ടോ. പ്ലാസ്റ്റിക് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഫൈബറില്ലേ, അതൊക്കെ പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള ഫൈബറാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഫൈബറാണ്. ഈ ഫൈബറിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ചാൽ പക്ക ക്വാളിറ്റി കേട്ടോ. ഒന്നും പറയാനില്ലാത്ത ക്വാളിറ്റിയാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ കുറേ സാധനങ്ങൾ കാണുന്നുണ്ട് കേസ്. മച്ചമാർ ഇത്ര ഉള്ള നമ്മളെ വീഡിയോ. എന്തായാലും നമുക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കാം. എത്ര ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ 2 വേരിയൻ്റ് ആയിട്ടുള്ളത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ എന്ന് പറയുന്നത് ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ഉള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ കളറൊന്നും വായി വരുന്നില്ല കേസ്. അപ്പം രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നെന്ന് വെച്ചാൽ ഇത് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൈറ്റ് ബ്ലൂ എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ ഒരു ബ്ലാക്കാണ് വരുന്നത്. ബ്ലാക്കും പിന്നെ ഓറഞ്ച് ഷെയ്ഡൊക്കെ വരുന്നത്. അങ്ങനെ 2 വേരിയൻ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 4,50,000 രൂപ കേട്ടോ. ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഷോറൂം അല്ല, ഓൺ റോഡ് പ്രൈസാണ് 4,50,000 രൂപ വരുന്നത്. അപ്പോൾ നമുക്കിത് ഏകദേശം നമുക്കൊരു നോർമൽ കസ്റ്റമർ, നോർമൽ എന്ന് വെച്ചാൽ സാധാ ട്രാൻസാക്ഷനൊന്നും ഇല്ലാത്ത ഒരു നോർമൽ കസ്റ്റമേഴ്സിന് നമുക്ക് വേണമെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം 1,20,000 കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇറക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് നല്ല ട്രാൻസാക്ഷനുള്ള ഒരു NRI കസ്റ്റമർ ആണെങ്കിൽ 80,000 അല്ലെങ്കിൽ 50,000 രൂപയ്ക്ക് വരെ നമുക്ക് ഈ വണ്ടി ഇറക്കാം. അതായത് നല്ലൊരു ട്രാൻസാക്ഷൻ ഉള്ള ഒരു NRI കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് 50,000 രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും ഗൈസ്. RC 390 50,000 രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റും ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് നല്ല NRI കസ്റ്റമർ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇറക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാതെ നോർമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1,20,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും, ഷോറൂമാണ് ഇത്, നമ്മൾ കൊല്ലത്താണ്, തട്ടാമലയുടെ അടുത്താണ് ഈ ഒരു ഷോറൂം ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഷോറൂമിൻ്റെ ഡീറ്റെയിലും ഗൂഗിളിൻ്റെ ലിങ്കും ഞാൻ എല്ലാ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിരിക്കാം. നിങ്ങൾ എന്തായാലും വിളിച്ച് ചോദിച്ചിട്ട് വരിക. ഇവിടെ ഒരു പീസ് മാത്രമുള്ള കേസ് അവൈലബിൾ. ഈ ഒരു പീസ് മാത്രം അവൈലബിൾ. ഇത് ഡെലിവേർഡ് ആയത് കേട്ടോ. ഡെലിവറി എടുത്ത ഒരാളെ വണ്ടിയാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3-4 ആഴ്ചയ്ക്കുള്ളിൽ സാധനം ഡെലിവറി ചെയ്യും. അപ്പം കേസ് എന്തായാലും കൊള്ളാം. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സൗണ്ടാണ്
18 സൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് 50,000 രൂപ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു വണ്ടി. നല്ലൊരു NRI ഒക്കെ ആണെങ്കിൽ സൂപ്പറായിട്ട് എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫ്രണ്ട് എന്ന് വെച്ചാൽ ഹെവി ലുക്കാണ് കേട്ടോ. നമ്മൾ സാധാ 125ൻ്റെ ലുക്കല്ല 390യുടെ ലുക്ക് എന്ന് വെച്ചാൽ ഇച്ചിരി ഹെവി ലുക്കാണ് വെച്ചാൽ 390യുടെ ലുക്ക്. പിന്നെ ഇതിൻ്റെ ടയർ യൂസ് ചെയ്ത് എനിക്ക് മനസ്സിലായില്ല, മേഴ്സിലെസ് എന്ന് പറഞ്ഞ നല്ലൊരു ടയറാണ്, മേഴ്സില്ലർ ആണെന്ന് തോന്നുന്നു. എൻ്റെ പ്രൊണൗൺസിയേഷനൊക്കെ കറക്റ്റ് ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക ഗൈസ്, എൻ്റെ അത് കുറേ ഡീറ്റെയിൽസ് ഇനിയും പറയാനുണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചൊക്കെ എടുത്തോ ഗൈസ്. അപ്പോൾ ഇത്ര ഞാൻ ചെറിയൊരു വണ്ടി കണ്ട് ചെറിയൊരു റിവ്യൂ ആണ്, വലിയ റിവ്യൂ ഒന്നുമില്ല. മാക്സിമം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക ഗൈസ്. ഒരു മാസത്തെ അടവ് എന്ന് വരുന്നത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 12 രൂപ 10 രൂപ 12 രൂപയോളം വരും കേട്ടോ, അതിൻ്റെ ഒരു മാസത്തെ അടവ് വരുന്നത്. അപ്പം നിങ്ങൾ അതൊക്കെ നോക്കി എടുക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഡൗൺ പേയ്മെൻറ്റ് എത്ര കൂടുന്നു അതിനനുസരിച്ച് EMI കുറയും കേട്ടോ. ഒരു മാസത്തെ EMI കുറയും. ഡൗൺ പേയ്മെൻറ്റ് എത്ര കുറയുന്നു EMI കൂടും. അപ്പോൾ കേസ് ഇത്ര ഉള്ളൂ പറയുന്നത്. ഏകദേശം ഒരു 50,000 ഒക്കെ ആണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം 12 രൂപ ഉള്ളൂ. അതാണ് തോന്നുന്നു. കാൽക്കുലേഷൻ വെച്ച് നോക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് കാൽക്കുലേറ്റ് അല്ലെങ്കിൽ ഇവിടെ വിളിച്ചു ചോദിച്ചു നോക്കുക. അപ്പോൾ വെച്ചാൽ നമ്മളെ വീഡിയോ ഫൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ എന്തായാലും ആ ഷോറൂമിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഗൂഗിളിലെ ലിങ്കും പിന്നെ നമ്പറും കൊടുത്തിട്ടുണ്ട്. വിളിച്ച് ചോദിച്ചിട്ട് വരിക. വണ്ടി ഇവിടെ ഇപ്പം ടെസ്റ്റ് ഡ്രൈവിന് അവൈലബിൾ അല്ല. ടെസ്റ്റ് ഡ്രൈവ് ആവുന്ന സമയത്ത് നമ്മൾ ഒന്നും കൂടെ വന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ഇപ്പോൾ അവൈലബിൾ അല്ല. വണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് നോക്കാം, ബുക്ക് ചെയ്യാം. ഇങ്ങനെയുള്ള ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടിയൊക്കെ അപ്പം 3-4 ദിവസം ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ അടുത്ത ഒരു വണ്ടി ഡെലിവർ ആവാൻ വേണ്ടി ഇരിക്കുന്ന ആ വണ്ടിയാണ് നമ്മളിപ്പം റിവ്യൂ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള വീഡിയോ അപ്പോൾ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ ഇതേപോലെ പുതിയ വണ്ടിയുടെ വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചോളൂ കേട്ടോ. എന്തായാലും തെറ്റുകൾ കാണുക. ഇതിനകത്ത് വലുതായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ഇത് ചെറുതായിട്ട് രീതിയിലൊരു എക്സ്പ്ലനേഷൻ, സാധാരണ നോർമലായിട്ട് ആൾക്കാർക്ക് എങ്ങനെ മനസ്സിലാവുന്നു എന്ന രീതിയിൽ മാത്രം നമ്മൾ ഈ വീഡിയോയിൽ ഫുള്ള് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെല്ലാ വീഡിയോസിലും അങ്ങനെയാണ്, നോർമലായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കേസ് എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലും. ഇതേപോലെ കിട്ടിക്കാൻ ഇനിയും വരും. അപ്പോൾ കേസ് ബൈ.